സാഹിത്യപത്രം ഓൺലൈൻ മീഡിയ ഒരുക്കുന്ന കവിതാലയം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ നല്ലവരായ ഞങ്ങളുടെ പ്രേക്ഷകർക്കും സ്നേഹപൂർണമായ സ്വാഗതം. കാലം പുതിയ കഥകൾ രചിക്കുമ്പോൾ പഴകിത്തുടങ്ങിയ ഓർമ്മകളിലെ അവസാന സ്പന്ദനവും ചിതലെടുത്തു പോകുമ്പോൾ ഓർത്തിരിക്കുവാനും ഓമനിക്കുവാനും ഉള്ള ഒരുപിടി നല്ല കവിതകൾ, അപ്രശസ്തരും പ്രശസ്തരുമായിട്ടുള്ള ആളുകൾ ആലപിക്കുന്ന കവിതകൾ, നിങ്ങൾ കേട്ടിട്ടുള്ളതും കേൾക്കാത്തതുമായിട്ടുള്ള കവിതകളാണ് ഈ കവിതാലയം എന്ന പരിപാടിയിലൂടെ അവതരിപ്പിക്കുന്നത്. ഇന്ന് ഈ കവിതാലയം എന്ന പരിപാടിയിൽ കവിതയുമായി എത്തിയിരിക്കുന്നത് നിങ്ങൾക്കെല്ലാം പരിചിതമായിട്ടുള്ള മുഖമാണ്, മുൻ വാഗത്താനം ഗ്രാമപഞ്ചായത്ത് അംഗം, കലാ സാമൂഹിക സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രിയ വ്യക്തിത്വം, നാടക സിനിമ സംവിധായകൻ, പൊതുപ്രവർത്തകൻ തുടങ്ങി വ്യത്യസ്തമായ മേഖലകളിലൂടെയെല്ലാം തന്നെ നിങ്ങൾക്ക് സുപരിചിതനായ ഒരു മുഖമാണ് ഞങ്ങൾ ഇന്ന് ഈ കവിതാലയത്തിലൂടെ അവതരിപ്പിക്കുന്നത്. സുരേഷ് തുമ്പകൽ എന്ന കവിയുടെ ആ മനോഹരമായ ഒരു കവിത നമുക്ക് കേൾക്കാം. ഞാൻ എഴുതിയ കാറ്റ് എന്ന കവിതയാണ് ഇന്ന് ചൊല്ലുന്നത്. കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കടങ്കഥ പോലൊരു നല്ല കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കടങ്കഥ പോലൊരു നല്ല കഥ, കാറ്റുപറഞ്ഞ കഥ, കൈത്തോടിളകി പറഞ്ഞ കഥ, കരിവെള്ളമൊഴുക്കും നല്ല കഥ, കൈത്തോടിളകി പറഞ്ഞ കഥ, കരിവെള്ളമൊഴുക്കും നല്ല കഥ, അക്കഥ എന്നു പറഞ്ഞു കൈത, മൂർച്ചയെഴും മുള്ളു കൊരുത്ത കഥ, അക്കഥ എന്നു പറഞ്ഞു കൈത, മൂർച്ചയെഴും മുള്ളു കൊരുത്ത കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, താത്രിക്കുട്ടി അവൾ വരുന്നേ, തഴുതയും താളിയും തേച്ചു കുളിക്കാൻ, താത്രിക്കുട്ടി അവൾ വരുന്നേ, തഴുതയും താളിയും തേച്ചു കുളിക്കാൻ, തണുപ്പുള്ള കുളിരുള്ള ഒഴുക്കുള്ള വെള്ളം തേവി കുളിക്കാൻ അവൾ വരുന്നേ, തണുപ്പുള്ള കുളിരുള്ള ഒഴുക്കുള്ള വെള്ളം തേവി കുളിക്കാൻ അവൾ വരുന്നേ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കുമാരനും തൻ്റെ സ്നേഹിതനും ഉൾഗ്രാമത്തിൻ സൗന്ദര്യം കണ്ടു നടന്നേ, കുമാരനും തൻ്റെ സ്നേഹിതനും ഉൾഗ്രാമത്തിൻ സൗന്ദര്യം കണ്ടു നടന്നേ, ഇടവഴി പുൽവഴി വയൽവഴികൾ മൊബൈൽ ചിത്രങ്ങളാക്കി ചുറ്റി നടന്ന്, ഇടവഴി പുൽവഴി വയൽവഴികൾ മൊബൈൽ ചിത്രങ്ങളാക്കി ചുറ്റി നടന്ന്, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കളികുളി ഊളിയിൽ മുങ്ങിപ്പൊങ്ങി നീർക്കൊലിയൊന്നു തുടിച്ചു വന്ന്, കളികുളി ഊളിയിൽ മുങ്ങിപ്പൊങ്ങി നീർക്കൊലിയൊന്നു തുടിച്ചു വന്ന്, കാണാൻ ചന്തത്തിൽ നീന്തി നടക്കെ നടുവിനു മുഴുത്തൊരു കല്ല് പതിച്ച്, കാണാൻ ചന്തത്തിൽ നീന്തി നടക്കെ നടുവിനു മുഴുത്തൊരു കല്ല് പതിച്ച്, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, ചേമ്പിലത്തടത്തിലെ തൂവെള്ളമുത്തെ കറങ്ങിക്കളിക്കാൻ ഞാനും വരട്ടെ, ചേമ്പിലത്തടത്തിലെ തൂവെള്ളമുത്തെ കറങ്ങിക്കളിക്കാൻ ഞാനും വരട്ടെ, കുമാരനും ഞാനും വെള്ളം ചെരിച്ചിട്ട് വട്ടം കറങ്ങി നിനക്കൊപ്പം കളിക്കാം, കുമാരനും ഞാനും വെള്ളം ചെരിച്ചിട്ട് വട്ടം കറങ്ങി നിനക്കൊപ്പം കളിക്കാം, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, വരമ്പേലൊന്നിൽ മടവിണ പഴുതിൽ ചാടിക്കളിച്ച് ചെളികുത്തി മറിച്ചു, വരമ്പേലൊന്നിൽ മടവിണ പഴുതിൽ ചാടിക്കളിച്ച് ചെളികുത്തി മറിച്ച്, കുമാര സംഭവ മണമുറിയാതല്ല ക്യാമറ ഫോണിൽ ഞാൻ കുത്തി നിറച്ചു, കുമാര സംഭവ മണമുറിയാതല്ല ക്യാമറ ഫോണിൽ ഞാൻ കുത്തി നിറച്ചു, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, കാറ്റുപറഞ്ഞ കഥ, ചാറ്റൽ മഴയിൽ പെയ്തിറങ്ങി ഞാൻ കൈത്തോടിൻ വഴിയെ പാഞ്ഞു നടന്നു, ചാറ്റൽ മഴയിൽ പെയ്തിറങ്ങി ഞാൻ കൈത്തോടിൻ വഴിയെ പാഞ്ഞു നടന്നു, കുളിരുള്ള കാറ്റായി ഒപ്പം ഞാനും ഒഴുക്കിനു മുകളിൽ പാറി നടന്നു,
കുളിരുള്ള കാറ്റായി ഒപ്പം ഞാനും ഒഴുക്കിനു മുകളിൽ പാറി നടന്നു. കാറ്റു പറഞ്ഞ കഥ, കാറ്റു പറഞ്ഞ കഥ, കാറ്റു പറഞ്ഞ കഥ, കാറ്റു പറഞ്ഞ കഥ. ഒരിക്കൽ ഒരു പ്രഭാതത്തിൽ കാറ്റ് കണ്ട കാര്യങ്ങളാണ് ഇവിടെ ഞാൻ കവിതയെ അവതരിപ്പിച്ചത്. കാറ്റ് നമ്മളുടെ ഇടങ്ങളിലേക്കൊക്കെ വന്ന് നമ്മുടെ എല്ലാ കാഴ്ചകളും എല്ലാ രഹസ്യങ്ങളും എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കാറ്റിന് അത്രയേറെ പ്രാധാന്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ട്. നന്ദി. കവിതാലയം എന്ന പരിപാടിയിലൂടെ അവതരിപ്പിച്ച കവിത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ദിവസം മറ്റൊരു കവിയും കവിതയുമായി ഞാനെത്തും. അതുവരേക്കും ബൈ ബൈ.